നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. വെരി ഗുഡ്, വളരെ നന്നായിട്ടുണ്ട്. ഞാനിപ്പോ അതിസുന്ദരി പോലെയാ. അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണേ, ഒന്നും തോന്നണ്ട. വർഷ കഴിഞ്ഞോ? കഴിഞ്ഞു മാഡം. എങ്കി വരൂ, നീ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി. റിസപ്ഷൻ ആരംഭിക്കുമ്പോ ഞാൻ വന്ന് വിളിക്കാം. അഖിൽ സാർ എനിക്ക് വിവാഹ സമ്മാനമായിട്ട് അന്ന് തന്ന സാരി ഉടുത്താലോ? മുറിയിൽ പോയി സാരി ഉടുത്ത് കണ്ണാടിയിലൊന്ന് നോക്കാം. പറഞ്ഞ പണി വളരെ വൃത്തിയായിട്ട് നീ ചെയ്തു. കൺഗ്രാചുലേഷൻസ്. താങ്ക്സ് മാഡം. വാട്ടർ പ്രൂഫ് മേക്കപ്പ് തന്നെ അല്ലേ നീ അവർക്ക് ഇട്ടിരിക്കുന്നേ? അതെ മാം, മേക്കപ്പ് റിമൂവർ ഉപയോഗിച്ചാൽ മാത്രമേ അത് മുഖത്തൊന്നും മായ്ക്കാൻ കഴിയൂ. വെരി ഗുഡ്, നീ പോയിക്കോ. ഭീകരമായി നിന്റെ മുഖം കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കും. അതെനിക്കൊന്ന് കാണണം. റിസപ്ഷന് വരുന്നില്ലെന്നോ? അതെന്താ കാര്യം? സാർ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ വരുന്നില്ല. അങ്ങനെ പറഞ്ഞല്ലേ, എങ്ങനെയാ ശരിയാവുന്നേ? ശ്യാമ വാതിൽ തുറക്ക്. ഇല്ല, തുറക്കില്ല. വാതിൽ തുറക്കാൻ ഞാനാ പറയുന്നത്? വാതിൽ തുറക്ക് ശ്യാമേ. ശ്യാമേ, നീ വാതിൽ തുറക്ക്, തുറക്ക്. എന്ത് പറ്റി ശ്യാമേ നിനക്ക്? നീ എന്താ റിസപ്ഷന് പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞ? പറയേ, എന്താ നിനക്ക് പറ്റിയത്? പറയ, ആരാ നിന്നെ ഈ രൂപത്തിലാക്കിയത്? പറയാൻ. ദേ, ഇത് പൊട്ടിച്ചു. ഇത്രയേ ഉള്ളോ? ഇതിനാണോ ഈ ബഹളം? ഒരു ഫ്ലവർ വേസ് പൊട്ടിച്ചതിനാണോ ഈ കുഞ്ഞിനോട് ഇത്ര ശകാരം? ജീവനില്ലാത്ത ഈ സാധനങ്ങളൊക്കെ സ്നേഹിക്കുന്ന പലർക്കും ജീവനുള്ള മനുഷ്യന്റെ വില അറിയില്ല. അവർ സ്നേഹിക്കാനും അറിയില്ല. അപ്പൊ വന്നേ, അമ്മേശ്വരൻ എൻ്റെ കൂടെ പോന്നുള്ളൂ. ആഹാ, വന്നോ ഗായികയെ അമ്മേ. ഇറങ്ങിയപ്പോഴേ കണി ഈ ദുശകനത്തെയാണല്ലോ. പ്ലാൻ എല്ലാം പൊളിഞ്ഞ ആകെ നാണക്കേടാവോ? എന്തായിരുന്നു നീ ആലോചിക്കുന്നേ? ആ, ഒന്നുമില്ല അപ്പച്ചി. ആദ്യമായിട്ട് കണ്ടത് അപ്പച്ചിയാ. പരിപാടി കലക്കും എന്ന് ആലോചിക്കായിരുന്നു. ആ, പരിപാടി കലക്കണം, പാട്ട് കെങ്കേമോ ആവണം. കഴിഞ്ഞ ദിവസേ ഞാനൊരു ഗാനമേള കേട്ടു. എന്റെ നാരായണ, പാടാൻ വന്ന് വാതൊറന്നവനൊക്കെ വെള്ളി. വെള്ളിയുടെ ഒരു പെരുമഴയായിരുന്നു. വെള്ളിയൊന്നും വീഴ്ത്തല്ലേ. ഈ തള്ളക്കാറ്റിനാക്ക് വിളച്ച് പറഞ്ഞതുകൊണ്ട് ശ്യാമയ്ക്ക് വെള്ളി എങ്ങാനും വീഴോ മമ്മി? അവളെ പാടാൻ കിട്ടിയാ മതിയായിരുന്നു. നീ ടെൻഷൻ ആവാതെ വാ, പോവാം. Thank you.
അരുന്ധതിയോ? വാ, കയറി വാ. വിസ്മയ, ആ വാ. വിഷമമുണ്ടെന്നും വല്ലാത്ത മനോവേദനയിലാണെന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ എന്തു പറഞ്ഞ ആശ്വസിപ്പിക്കും? സത്യത്തിൽ വസുന്ധരയുടെ മുഖത്ത് നോക്കാൻ വരെ എനിക്ക് വിഷമമായിരുന്നു. എന്റെ വിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അരുന്ധതി. പക്ഷേ തോൽക്കില്ല ഞാൻ, ഇതൊന്നും ഞാൻ അങ്ങനെ സഹിക്കേയില്ല. കാര്യം, അവള് ഞങ്ങളുടെ അസിസ്റ്റന്റ് ആയിരുന്നെങ്കിലും ഇങ്ങനെ പഠിച്ച കള്ളിയായിരുന്നെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. പൂച്ച കണ്ണടച്ച് കട്ടു പാല് കുടിക്കുന്ന പോലെ അവള് പണി പറ്റിച്ചു കളഞ്ഞല്ലോ. ഭയങ്കരി ഈ കുടുംബത്തിന്റെ തായ്വേര് തകർത്ത് കളഞ്ഞില്ലേ ആ ദ്രോഹി? കർവാടിന്റെ അന്തസ് പോയില്ലേ? ഈ നാണം കെട്ട അലവലാദികളെയൊക്കെ ചുമക്കണ്ടേ? ഇവിടുത്തെ ഇളയ മകന്റെ ഭാര്യയാണ് ഒരു തെരുവുതണ്ടി എന്ന് കേൾക്കുമ്പോ ഞാൻ തന്നെ നടുങ്ങിപ്പോവാ. ഈ നാണക്കേട് നിങ്ങൾ എങ്ങനെ കഴുകിക്കളയും? എന്റെ ഭഗവാനെ, തേച്ചാലും കുളിച്ചാലും മാറൂ ഈ നാറ്റം. കഷ്ടം. ഇതൊക്കെ ഞാൻ അതിജീവിക്കുമായിരുന്നു അരുന്ധതി. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അതിജീവിക്കണം ഏതറ്റം വരെ പോയാലും, അല്ലെങ്കിൽ എന്ത് ദ്രോഹം ചെയ്താലും അവളെ ഈ തറവാട്ടിൽ നിന്ന് ഒഴിവാക്കണം. ഡൗൺലോഡ് ചെയ്യൂ C5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.